മോൻസിനെതിരായ ബലാത്സംഗ കേസിലെ പെൺകുട്ടിയുടെ വൈദ്യപരിശോധന വൈകിപ്പിച്ചത് വലിയ വിവാദമാവുകയും കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ രണ്ട് ഡോക്ടർമാർക്കെതിരെ കേസെടുക്കുകയും ഒക്കെ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ഇപ്പോൾ ആ ഡോക്ടർമാരുടെ മൊഴിയെടുത്തിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് സംഘമാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തി ഇവരുടെ മൊഴിയെടുത്തത്. ജോഷി കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ജോഷി, എപ്പോഴാണ് ഇവരുടെ മൊഴിയെടുത്തത്? എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്നത്? ഈ ഡോക്ടർമാരുടെ സംഘം പ്രധാനമായും അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന്, അതായത് ഈ പെൺകുട്ടിയുമായി എത്തിയ പോലീസ് സംഘത്തിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായി എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഈ ഡോക്ടർമാർ നിൽക്കുന്നത്. കാരണം ഇതേപോലെ വിവാദമായ ഒരു കേസിൽ ഇത്തരത്തിലൊരു പെൺകുട്ടിയെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും വിശദമായ വൈദ്യപരിശോധന ആവശ്യമാണ് എന്നൊരു നിലപാടാണ് ഡോക്ടർമാർ സ്വീകരിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഇത്തരത്തിൽ ഒരു പെൺകുട്ടിയെ പൂട്ടിയിട്ട സംഭവമൊന്നും തന്നെ അവിടെ ഉണ്ടായിട്ടില്ല. ഈ പെൺകുട്ടി വന്നത് വനിതാ പോലീസുകാർ അടക്കമുള്ളവർക്കൊപ്പമാണ്. പക്ഷേ ഇവർ എത്തിയതിന് ശേഷം, എത്തുന്ന സമയത്ത് നിരവധി രോഗികൾ അവിടെ ഉണ്ടായിരുന്നു. ഒപിയിൽ അടക്കം നിരവധി രോഗികൾ ഉണ്ടായിരുന്നു. ആ രോഗികളെ പരിശോധിച്ച ശേഷമേ ഈ പരിശോധനയിലേക്ക് അടക്കാൻ കഴിയൂ എന്ന് തങ്ങൾ അറിയിച്ചിരുന്നു. കാരണം നേരത്തെ തന്നെ അവർ വന്നിരിക്കുന്നതാണ്. മാത്രമല്ല, ഈ പെൺകുട്ടിയെ പരിശോധനയ്ക്ക് കൊണ്ടുവരുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുമില്ല. ആ ഒപി പരിശോധനയ്ക്ക് ശേഷമാണ് തങ്ങൾ ഈ പെൺകുട്ടിയെ പരിശോധിക്കാൻ ആരംഭിച്ചത്. എന്നാൽ പരിശോധിക്കാൻ ആരംഭിച്ചത് തൊട്ടു പിന്നാലെ തന്നെ ഈ ഒപ്പമുണ്ടായിരുന്ന പോലീസുകാർ 3 മണിക്ക് ഈ പെൺകുട്ടിയെ കോടതിയിൽ ഹാജരാക്കേണ്ടതാണെന്നും അതുകൊണ്ട് തന്നെ വേഗം പോകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ആ ഘട്ടത്തിൽ ഡോക്ടർമാർ എടുത്ത നിലപാട്, ഇത്തരത്തിൽ വിവാദമായ ഒരു കേസിൽ അങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്ക് പോകാനാവില്ല, അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലൊരു വൈദ്യപരിശോധനയാണ്, ആ വൈദ്യപരിശോധനയ്ക്ക് കൂടുതൽ സമയം എടുക്കേണ്ടി വരും. മാത്രവുമല്ല, ഇത്തരത്തിൽ വിവാദമായ ഒരു കേസിൽ വിശദമായ വൈദ്യപരിശോധന ആവശ്യമാണ്, അല്ലെങ്കിൽ തങ്ങൾക്ക് അക്കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാകും. മാത്രവുമല്ല, അവർ പറഞ്ഞത് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞാൽ തങ്ങൾ ഈ പെൺകുട്ടിയെ വിട്ടേക്കാൻ തയ്യാറാണ്, അല്ലാതെ ഈ പോലീസുകാർ കൊണ്ടുവന്ന് അപ്പോൾ തന്നെ 1.5 മണിക്കൂർ കൊണ്ട് പരിശോധന നടത്തി വിടണം എന്നുള്ള നിലപാട് പ്രായോഗികമല്ല എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചത് എന്നാണ് മത്സരം നിക്കാരി അവർ പോലീസ് സംഘത്തോട് ആവർത്തിച്ചിട്ടുണ്ട്. അതായത് തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി തീർക്കേണ്ട നടപടിക്രമങ്ങൾക്ക് സമയമെടുക്കും, അതുകൊണ്ട് തന്നെയാണ് തങ്ങൾ അക്കാര്യത്തിൽ നിലപാടെടുത്തത്. പെൺകുട്ടിയെ പൂട്ടിയിടുകയും മറ്റും ഉണ്ടായിട്ടില്ല. അക്കാര്യത്തിൽ ഒരു പരിശോധന നടക്കുമ്പോൾ സ്വാഭാവികമായും തങ്ങൾക്ക് ഇത്തരത്തിൽ ഈ ആശുപത്രി മുറിയൊക്കെ അടച്ചിട്ട് സ്വാഭാവികമായും പരിശോധിക്കേണ്ടതായി വരും. പ്രത്യേകിച്ചും ഒരു പെൺകുട്ടിയാണ്, ഇത്തരത്തിലൊരു പരിശോധനയാണ്, അതുകൊണ്ടുകൂടിയാണ് തങ്ങൾ അക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധാലുക്കളായത്. ശരി ജോഷി.